ഇന്നിവിടെ നല്ല മഴയായിരുന്നു രാവിലെ തൊട്ട്. ഭയങ്കര തണുപ്പ്, കാറ്റ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു പ്ലാവിൽ നിന്ന് ചക്കയിട്ട് ചക്കപ്പുഴുക്കും ചിക്കനും കൂടി കൂട്ടി അടിച്ചാലൊന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ ചക്ക പറിക്കാൻ പോകുമ്പോൾ ഇതിനാകെ ട്വിസ്റ്റ്. മരം മൊത്തം തെന്നി കിടക്കുവാണ്. ആകെ ഒരു രക്ഷയില്ല, കയറാനും പറ്റുന്നില്ല, തോട്ടി നോക്കിയിട്ട് എത്തുന്നുമില്ല. പിന്നെ ലാസ്റ്റ് നിരാശനായിട്ട് തിരിച്ചു വന്നിട്ട് ഇരുന്നപ്പോഴാണ് എന്തോ ഒരു ഭാഗ്യം, നിലത്തോട്ട് ചക്ക വീണ് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ചക്കയാണ്, ഇപ്പം കാറ്റത്ത് വീണതാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് എടുത്തേക്ക് പോന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അഞ്ചു പറഞ്ഞു ചക്കപ്പുഴുക്കിനകത്ത് ചക്കക്കുരുവും കൊണ്ട് നമ്മൾ അരിഞ്ഞിടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ ജ്യൂസിനകത്തൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ ഇടത്തില്ലേ, മുന്തിരി അതൊക്കെ ഇടത്തില്ലേ, അതുപോലെ ഇതിനകത്തൊക്കെ ഇട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, കഴിക്കാൻ രസമുണ്ടാവും. ശരി, ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങളത് ഇതിടാൻ തീരുമാനിച്ചു. അപ്പം നമുക്ക് ഈ ചക്കക്കുരു ചുരണ്ടുമ്പോൾ അതിൻ്റെ കരിന്തൊലി മാത്രം കളഞ്ഞാൽ മതി. ഒരു ബ്രൗൺ കളറിലുള്ളത് ഫുള്ള് കളയണ്ട, അത് കുറച്ചുള്ളത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്. അങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞു, ഇനി വേവിച്ചാൽ മതി. അപ്പോൾ അരപ്പിടണം. നമ്മൾ വെള്ളം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കും, ഇത് വേവാൻ വേണ്ടിയിട്ട്. കുരുവും കൂടി ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കും. പിന്നെ അരപ്പിനകത്ത് കാന്താരിയാണ്, നമ്മൾ കാന്താരിയും തേങ്ങയും കറിവേപ്പിലയും മഞ്ഞളും ഉപ്പും, അതാണ് നമ്മുടെ അരപ്പിൻ്റെ കൂട്ട്. അപ്പോൾ ഈ അരപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക, ഒരുപാട് അരഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇതാണ് നമ്മൾ ഉപയോഗിച്ച അരപ്പ്. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൈഡായിട്ട് കൂട്ടാൻ കുറച്ച് കാന്താരിയും ഉള്ളിയും ഉപ്പും കൂടി ചേർത്ത് അരച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത്, അത് നമ്മളിതിന് സൈഡായിട്ട് നമ്മൾ കഴിക്കാനെടുത്ത്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയും കൂടെ ആകുമ്പോഴത്തേനും സംഭവം സെറ്റായി. അങ്ങനെ നമുക്കിവിടെ ചക്കപ്പുഴുക്ക്, ചിക്കൻ കറി, മുളക്, കട്ടൻ കാപ്പി എല്ലാം കൂടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കൂടി ചെറിയൊരു പിടി പിടിക്കാം. അപ്പം എല്ലാം സെറ്റ്.